പുണ്യമാസമായ കർക്കിടകത്തെ വരവേൽക്കാൻ മനസ്സും ശരീരവും ഒരുങ്ങുന്നത് പോലെ വീടുകളും ഒരുങ്ങാറുണ്ട്. പണ്ടത്തെ ഭവനങ്ങളിൽ കർക്കിടക മാസത്തിൻ്റെ തൊട്ടു മുൻപ് വീടിലെ അഴുക്കുകളും പഴയതുമൊക്കെ വൃത്തിയാക്കി പഴയ സാധനങ്ങൾ പുറത്തു കൊണ്ടുപോയി ഉപേക്ഷിച്ച് ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ചടങ്ങുകൾ നടത്താറുണ്ട്. ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ശീവോതിയെ കുടിയിരുത്തുന്ന ആ ആചാരത്തിൻ്റെ കാഴ്ചകളിലേക്ക്. കർക്കിടക മാസത്തിൽ നമ്മൾ അതിനു മുമ്പ് സംക്രാന്തി ദിവസം വീടും പരിസരവും വീടൊട്ടാകെ ഐശ്വര്യം വരുത്തുക. പച്ചയുള്ളതൊക്കെ ഉരച്ച് കളയുക. അപ്പോൾ വീട്ടിൽ ഐശ്വര്യം വന്നൂല്ലോ, അപ്പോൾ രോഗങ്ങൾ കുറയും. വർഷക്കാലത്തേക്ക് വന്നിട്ടുള്ള ആ ചളിയും ഇതൊക്കെ കളഞ്ഞ് നമ്മൾ വീടിനെ വൃത്തിയാക്കി പൊട്ടിയ കളയുക എന്നാണ് പറയുക. സംക്രാന്തിക്ക് സംക്രമ സമയത്താണ് അത് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 4 വൈകുന്നേരം വീട്ടിലുള്ള അഴുക്കുകളൊക്കെ, പണ്ടത്തെ ഒരു മുറല്ലേ, ആ മുറത്തിൽ നമ്മൾ അടിച്ചു വാരിയ കുപ്പയും ഒരു 3 ചോറ് ഉരുള ചോറുകൊണ്ട് ഉരുട്ടിയിട്ട് ഒരു കറുപ്പ്, ഒരു മഞ്ഞ, ഒരു ചുവപ്പ്, ചുണ്ണാമ്പും മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഉരുള. മറ്റത് നമ്മുടെ ഉമിക്കരിയില്ലേ, ആ ഉമിക്കരിയിൽ മുക്കുക ഉരുള, അത് കറുപ്പായി, പിന്നെ ഒന്ന് വെള്ളം, അങ്ങനെ 3 തിരിയും വയ്ക്കും അതിൽ. ആ മുറത്തിൽ വെച്ച് നമ്മുടെ അന്നൊക്കെ വിറക് കത്തിക്കല്ലോ, ആ വിറക് കത്തിക്കണം, ഒരു കൊള്ളി പുകയണം. എന്നിട്ട് എല്ലാ വാതിലുകളും കൊട്ടി കിടക്കും. ഇത് നമ്മൾ വടുക്കോർത്ത് കൊണ്ടുവയ്ക്കും എല്ലാ വൃത്തികേടുകളും. ആ മുറത്തിനെ എടുത്ത് അവൾ ഈ നമ്മുടെ വീടുണ്ടല്ലോ, ഐശ്വര്യയ്ക്ക് വീട് 3 പ്രദക്ഷിണം വയ്ക്കും, ഇതും കൈ പിടിച്ചിട്ട്. എന്നിട്ട് പടി പുറത്തേക്ക് കടക്കുന്നതോടുകൂടി പൊട്ടിപ്പുറത്ത് ശ്രീ ഭഗവതി അകത്ത്, പൊട്ടിപ്പുറത്ത് ശ്രീ ഭഗവതി അകത്ത്, ഭൂ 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 എന്ന് പറഞ്ഞിട്ട് ഈ വിറകും കൊള്ളി ഈ പോകുന്ന ആ സ്ത്രീയുടെ മേത്ത് കൊള്ളാതെ നമ്മൾ ഇതിനെ അങ്ങോട്ട് ഇതാക്കുകയാണ്. അതോടുകൂടി ആ മുറത്തിലേക്ക് ഈ പൊട്ടി മുഴുവനും പോയി നമ്മുടെ അകത്തേക്ക് ശ്രീ ഭഗവതി വരികയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ത്രീക്ക് തലയിലെ എണ്ണ, ഈ പോകുന്ന സ്ത്രീയുടെ തലയിലെ എണ്ണ തേച്ച് കൊടുക്കും. അത് നിറച്ച എണ്ണ തേച്ച് കുളിച്ചു വന്നാൽ നമ്മൾ സംക്രാന്തിയുടെ വിഭവങ്ങളെല്ലാം കൂട്ടി അവർക്ക് ചോറ് കൊടുക്കും, വയറ് നിറച്ച് ചോറ് കൊടുക്കും. എന്നിട്ട് അവരങ്ങനെ വീട്ടിലേക്ക് പോകും. അന്ന് സന്ധ്യയ്ക്കാണ് നമ്മൾ ശ്രീ ഭഗവതിക്ക് വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടാവും നമ്മൾ. ശ്രീ ഭഗവതിന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് വാൽക്കണ്ണാടിയാണ്. വെള്ളമുണ്ടിൽ ഭഗവതിയെ ഇരുത്തി രാമായണം വായിക്കാൻ, ഭഗവതിക്ക് കുളിക്കാൻ തിരുതാളി, തലയിൽ ചൂടാൻ മുക്കുറ്റി, പൂത്തുമ്പ, അങ്ങനെ 10 പുഷ്പങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഭഗവതി കുളിച്ചു വന്ന കൺമഷി, കുങ്കുമം, ചന്ദനം, അത് 3ഉം ഭഗവതിക്ക് തൊടാം. അന്ന് 1-ാം തീയതി വെളുപ്പാൻ കാലത്താണ് അത് വയ്ക്കുക, തലേ ദിവസം കൊണ്ടുവന്ന് വയ്ക്കും. അതെല്ലാം കഴിഞ്ഞ് ഈ ഭഗവതിയെ ഇരുത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളരെ കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ഇത് കൊണ്ടാടണം. ഭഗവതിക്ക് ദേവി മഹാത്മ്യം വായിക്കണം, രാമായണം വായിക്കണം. ഇത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാവും എന്നാണ് ഐതിഹ്യം. കിഴക്കോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ 2 പലക അങ്ങനെ വയ്ക്കും. ഒരു പലകയിൽ അതിൽ രാമായണം വായിക്കാനുള്ള, നമ്മൾ വായിക്കാനുള്ള രാമായണം, മുണ്ട്, ഭഗവതിക്ക് ചുറ്റാനുള്ള ഒരു മുണ്ട്, പിന്നെ അഷ്ടമംഗല്യം, ഈ വാൽക്കണ്ണാടി വളരെ ഐശ്വര്യത്തോടു കൂടി ഈ പലകയും ചാരി ഇരുത്തണം.
ചില വീടുകളിൽ 7 ദിവസം വയ്ക്കും. നമ്മൾ വെളുപ്പാങ്കാലത്ത് എണിറ്റ് കുളിച്ച് അന്ന് ആ നമ്മൾ പൂജയ്ക്ക് വെച്ചിട്ടുണ്ടല്ലോ, ആ വെച്ചതൊക്കെ വളരെ വൃത്തിയായി ഭംഗിയായി ഫ്രഷായിട്ട്, എന്നും ഫ്രഷായിട്ട് ഈ ദശപുഷ്പം നമ്മൾ ഉണ്ടാക്കണം. ഈ ദശപുഷ്പം നമ്മൾ ഉണ്ടാക്കി രാമായണം വായിക്കുക, ദേവി മഹാത്മ്യം വായിക്കുക, അതെല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മക്കൾക്കും എല്ലാം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ് കാരണന്മാരുടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ഐതിഹ്യം. ചില ശാസ്ത്രസത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പണ്ടുള്ളവർ കണ്ടെത്തിയ സൂത്രമായിരിക്കാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കഥകളുമായി ബന്ധപ്പെടുത്തുക എന്നത്. മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നത് പോലെ വീടും പരിസരവും ശുദ്ധമാക്കി ആരോഗ്യശീലങ്ങൾ വർദ്ധിപ്പിച്ച് ജനങ്ങൾ എത്തിച്ചേരുന്നത് ഇതേ ശാസ്ത്രസത്യങ്ങളിലേക്ക് തന്നെയാണ്.